Sofia's Yummy World. ഒന്ന് ബെല്ലൈക്കും അമർത്തണേ. ഇനിയൊരു ഇൻട്രോയുടെ ആവശ്യമില്ലല്ലോ, കുട്ടികൾ ഇൻട്രോ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് കിടക്കാം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസ് ചിക്കനാണ്. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ അപ്പം തന്നെ പരിചയപ്പെടാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നിങ്ങളാരും മയോണൈസ് ചിക്കൻ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. ഞാനിവിടെ ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ഇച്ചിരി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്, അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഒരു 4 പച്ചമുളകും കൂടെ ഞാൻ ഇടിച്ചെടുത്തതാണ് കേട്ടോ, മിക്സിയിൽ അരച്ചിട്ടില്ല, ഞാൻ ഇടിച്ചെടുത്തതാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് അതെന്താ ഇന്ന് ആദ്യമേ തന്നെ കറിവേപ്പില ഇട്ടേ? എന്തോ ഇന്ന് ആദ്യം കറിവേപ്പില ഇതിലിട്ടുണ്ട്. നമ്മൾ കടുകൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ചിക്കൻ മയോണൈസ് ചിക്കനിലോട്ട് അങ്ങനെ ഇടേണ്ടത്. വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചെടുത്താൽ പോരായിരുന്നോ? ഇല്ല, ചതച്ചെടുക്കുമ്പോഴല്ലേ ടേസ്റ്റ്. നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളക് കേട്ടോ ഞാൻ എടുത്തത്. അത് നന്നായി വഴന്ന് വരും വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ നന്നായി മാറുന്നവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ സാധാ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ നമ്മൾ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരുപാട് പൗഡർ ഐറ്റംസ് ആഡ് ചെയ്യുന്നില്ല. ഇതിൽ അതൊന്നും ആവശ്യമില്ല. നമ്മൾ പെപ്പർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അപാര ടേസ്റ്റാണ് മയോണൈസ് ചിക്കന്. മയോണൈസ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും എന്തായാലും ഈ ചിക്കൻ കറി ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വൈറ്റ് നിറത്തിലുള്ള ചിക്കൻ കറിയാണ്. നമ്മളെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത് 2 ഉള്ളി കേട്ടോ, 2 ഉള്ളി, വലിയ 2 ഉള്ളി കേട്ടോ, അത് ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് എത്ര കിലോ ചിക്കൻ എടുത്തേക്കുന്നത്? 1 കിലോ. 1 കിലോ ചിക്കന് ഞാൻ 2 വലിയ ഉള്ളി എടുത്തത്. ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ആവില്ല. അപ്പം നമുക്ക് കറി വേണമല്ലോ ചിക്കൻ്റെ, അതുകൊണ്ട് ഞാൻ വലിയ 2 ഉള്ളി എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വഴയുന്നവരെ വെയിറ്റ് ചെയ്യാം. തീ കുറച്ച് വെക്കണം. മീഡിയമില്ലല്ലേ? മീഡിയം തീയില്ല ഞാൻ ആദ്യമേ ഇട്ടത് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഉള്ളി വഴന്നോ നോക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 1/2 ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ മുന്നേ തന്നെ ഒരു 1/2 ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ക്യാപ്സിക്കം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ തന്നെ ചിക്കന് ഫ്രിഡ്ജിൽ മസാല പെരക്കി വെച്ചിട്ടുണ്ട്. മസാല പെരക്കാൻ ഞാൻ ഉപയോഗിച്ചേക്കുന്ന ഓൺലി പെപ്പറും ഉപ്പും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ പെരക്കി വെച്ച ചിക്കനും നമുക്കിതിലോട്ട് ആഡ് ചെയ്തിട്ട് കാണാം. നമുക്കിതൊന്നുകൂടെ തുറന്നിട്ട്
നമുക്ക് ആദ്യം ഒരു സ്പൂണ് പെപ്പർ ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിന് ഇതിൽ പെപ്പറും പച്ചമുളകും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് പെപ്പറും കൂടി പോയതാ? ഇല്ല നമ്മുടെ പച്ചമുളകും പെപ്പറും മാത്രമേ ഇടുന്നുള്ളൂ. വൈറ്റ് കളർ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചോളാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം നമ്മളെ ചിക്കൻ. ഒരു 1.5 കപ്പ് 1.5-2 കപ്പ് എടുത്ത് ചൂടുവെള്ളം അല്ലേ? അതെ. എന്നിട്ട് നമുക്ക് ഒന്ന് നന്നായി അടച്ചു വെച്ചിട്ട് നമ്മളെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. സോറി കേട്ടോ, ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുന്നേ മല്ലിയില ഇടാൻ വേണ്ടി മറന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ചിക്കൻ വേവുന്നവരെ അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അതിന് ലാസ്റ്റ് ആട്ടോ നമ്മൾ മയോണൈസ് ആഡ് ചെയ്യുന്നത്. ഇത് വറ്റിച്ചെടുത്ത് തണുത്തതിന് ശേഷം മാത്രമേ മയോണൈസ് ആഡ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ കറി ആകെ കുളമായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിം, ഹൈ ഫ്ലെയിമില്ല? ഹൈ ഫ്ലെയിമിൽ. ഇതൊന്ന് നന്നായി വറ്റി വന്നതിന് ശേഷം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ മയോണൈസ് ഇവിടെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇവിടെ തന്നെ? വാങ്ങിച്ച മയോണൈസ് ആഡ് ചെയ്യണ്ട, നമുക്ക് തന്നെ റെഡിയാക്കി എടുത്തിട്ട് ഇതിലൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. ഇത് നമ്മളെ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമ്മളെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ആറുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആറിയതിന് ശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത മയോണൈസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ആറുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ ചിക്കൻ നന്നായി തണുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. മയോണൈസ് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മയോണൈസ് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ചിക്കൻ നമ്മൾ ലൂസാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വറ്റിച്ചെടുത്തത്. ഇല്ല ചിക്കൻ കറി ഒരുപാട് ലൂസായി പോകുമല്ലോ. അപ്പോൾ നമ്മളിവിടെ മയോണൈസ് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മയോണൈസ് ചിക്കൻ നമുക്ക് ഒരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ ഇതിനകത്ത് ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്ത് ഈ ഒരു കളർ കിട്ടത്തില്ല. നമ്മൾ പെപ്പറും പച്ചമുളകും മാത്രം ആഡ് ചെയ്തുകൊണ്ടാണ് ഈ കളറിൽ നിൽക്കുന്നത്. ചില്ലി പൗഡറൊക്കെ ആഡ് ചെയ്താൽ നമ്മൾ ഈ കളറേ മാറിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ബെല്ലൈക്കണും കൂടെ അമർത്തണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു പുതിയ വിഭവമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.